നമ്മളെ ഇന്നത്തെ ഈ ഒരു സെറ്റിംഗ് ഉണ്ടോ, ഒന്ന് ക്ലോസ് കാണിച്ചേ. ഗുരുവായൂരപ്പൻ ലോക്കറ്റിന്റെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഡിഫറെന്റ് ഡിസൈൻ പാറ്റേൺസ് ആണ് നമ്മൾ ഈ ഒരു ചെയിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓരോ ലോക്കറ്റുകളും എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള മോഡലിൽ വന്നിട്ടുള്ള ലോക്കറ്റുകളാണ്. ഈ ഒരു ട്രെൻഡിങ് പാറ്റേൺസ് എല്ലാം നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഒപ്പം നിങ്ങൾ ചെയിൻ നോക്കണം കേട്ടോ, വെറൈറ്റി ക്രിസ്റ്റൽസിലാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് നോക്കുമ്പോഴത്തേക്ക് നല്ലൊരു റോയൽ ബ്ലൂ കളറാണ്. നെക്സ്റ്റ് നോക്കുമ്പോഴത്തേക്ക് ലൈറ്റ് ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളർ, പിന്നെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഓറഞ്ച് കളറാണ് വന്നിട്ടുള്ളത്. വൈറ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ നമുക്ക് ക്ലോസിൽ ഇതേ നോക്കിയേ, വെറൈറ്റി കളേഴ്സ് ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. ഇത് കണ്ടോ, ക്രിസ്റ്റൽ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ ആ ഒരു ഗുരുവായൂരപ്പൻ ലോക്കറ്റ് വരുമ്പോൾ അതിന്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയും രസത്തിലാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. കരിമണി ക്രിസ്റ്റലിന്റെ ആ ഒരു ലോക്കറ്റും ചെയിനും കൂടെയാണ് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്നത് കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ട്